നിങ്ങൾ ദിവസവും ഒരു മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണുക. ചില ഞെട്ടിക്കുന്ന കണക്കുകളുണ്ട്, നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചിലത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് വരാം. മൊബൈലിൽ നോക്കി പരിപ്പിളകി എന്നൊക്കെ പറയാറില്ലേ, അത്തരത്തിലൊരു സാഹചര്യമാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഈയൊരു വിഷയത്തിൽ നിങ്ങൾ മറ്റൊരു വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. നിങ്ങൾ ഒരു ദിവസം എത്ര മണിക്കൂർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ടെന്ന് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഈ ചോദ്യം എന്റെ കുറച്ച് കൂട്ടുകാരോട് ചോദിച്ചു. അതിൽ കൂടുതൽ പേരും 10 മണിക്കൂർ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൌൺ കാലത്ത്. നമ്മുടെ സ്ക്രീൻ ടൈം അറിയാനുള്ള സൗകര്യം മിക്കവാറും ഫോണിലുണ്ട്, ഇല്ലാത്തവർക്ക് അതിലുള്ള ആപ്ലിക്കേഷനുകളും ഇന്ന് ലഭ്യമാണ്. എന്റെ കുറച്ച് സുഹൃത്തുക്കളുടെ സ്ക്രീൻ ടൈം ഞാൻ കാണിക്കാം. അതായത് അവർ ഒരു ദിവസം അവരുടെ ഫോൺ ഉപയോഗിച്ചത് അവരുടെ മൊബൈലിന്റെ സ്ക്രീൻ ഓൺ ആയിരുന്ന സമയം 15 മണിക്കൂർ, 14 മണിക്കൂർ, 10 മണിക്കൂർ അങ്ങനെയൊക്കെയാണ്. ചിലർ 7 മണിക്കൂറും 8 മണിക്കൂറും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്, അതിൽ കുറവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും കൂടുതൽ പേരും 10 മണിക്കൂർ കൂടുതലുള്ള ആൾക്കാരാണ്. അതേപോലെ തന്നെ ഇതിൽ അവർ ചെയ്ത ആക്ടിവിറ്റീസ് നമുക്ക് തരംതിരിച്ച് കാണാൻ പറ്റും. പ്രൊഡക്റ്റീവായിട്ട് അവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, സോഷ്യൽ മീഡിയയിൽ അവർ എത്ര നേരം കളഞ്ഞു എന്നൊക്കെ. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പേടിച്ചോ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തി. അതിൽ 7 മുതൽ 16 മണിക്കൂർ വരെ സ്ക്രീൻ ടൈം ഉള്ള ആൾക്കാരെ നമുക്കിടയിൽ ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ നമുക്ക് ഒരു ആവറേജ് 10 മണിക്കൂർ എടുക്കാം. അതായത് ഒരാൾ 10 മണിക്കൂർ ദിവസം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ കണക്കിൽ നോക്കിയാൽ അത് ഏകദേശം 300 മണിക്കൂറായിരിക്കും. അതായത് 300 മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ ദിവസത്തിന്റെ കണക്കിലേക്ക് ഒന്ന് മാറ്റാം. അങ്ങനെ വരുമ്പോൾ അത് ഏകദേശം 12.5 ദിവസം അയാൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് മൊബൈലിന്റെ സ്ക്രീൻ ഓൺ ആയിട്ടുണ്ട്, സ്ക്രീൻ ടൈം. ഇനി ഒരു വർഷത്തെ കണക്ക് നമുക്കൊന്ന് നോക്കാം. അതായത് 365 ദിവസത്തിൽ 150 ദിവസവും അയാൾ മൊബൈൽ തന്നെയായിരിക്കും ഈ ഒരു കണക്ക് വെച്ചാണെങ്കിൽ. ബാക്കിയുള്ള 215 ദിവസങ്ങൾ, സാധാരണ ഒരു മനുഷ്യൻ ഉറങ്ങുന്ന 8 മണിക്കൂർ കൂടെ ഇതിൽ നിന്ന് കുറച്ചാൽ ബാക്കി വരുന്നത് 95 ദിവസം. അതായത് 10 മണിക്കൂർ മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരാള് ഒരു വർഷത്തിൽ അയാൾക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കിട്ടുന്നത് വെറും 95 ദിവസം. ഇനി കുറച്ചും കൂടി ഗൗരവമായിട്ടുള്ള ഒരു കണക്ക് നോക്കാം. അതായത് ഇതേ കണക്ക് തന്നെ ഒരു 20 വയസ്സുള്ള ഒരാള് അയാളുടെ സ്ക്രീൻ ടൈം 10 മണിക്കൂറാണ് ഡെയിലി. അങ്ങനെയാണെങ്കിൽ അയാൾക്കൊരു 40 വയസ്സാകുമ്പോൾ, അതായത് 20 വർഷത്തെ കണക്കാണ് നമ്മൾ നോക്കുന്നത്, അങ്ങനെ നോക്കുന്ന സമയത്ത് 3000 ദിവസമാണ് അയാളുടെ സ്ക്രീൻ ടൈമായിട്ട് വെറുതെ പോകുന്നത്. അതായത് 20 വർഷത്തിൽ 8 വർഷത്തോളം അയാൾ സമയത്തെ ഫോണിൽ കുത്തിക്കളയുന്നു. അതാണ് അതിനർത്ഥം. ഇതിന്റെ കൂട്ടത്തിൽ ഇനി ഉറക്കത്തിന്റെ സമയം കൂടി പറഞ്ഞ് ഞാൻ കൂടുതൽ ടെൻഷൻ എടുപ്പിക്കുന്നില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി നോക്കാം. ഇതിപ്പോ ചുമ്മാ പേടിപ്പിക്കാൻ പറഞ്ഞ ഉദാഹരണങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, എന്നാൽ ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ദിവസവും 5 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. അവരുടെ കണക്കെടുത്താല് 20 വർഷത്തെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ 4 വർഷത്തോളം ഈ 5 മണിക്കൂർ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും വെറുതെ പോകുന്നുണ്ട്. ഇനി ഒരു 40 വർഷത്തെ കണക്ക് ആണെങ്കിൽ ഈ 5 മണിക്കൂർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 8 വർഷത്തോളം നഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ 10 മണിക്കൂർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ 40 വർഷത്തിൽ 16 വർഷം നഷ്ടപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ആയുസിന്റെ വിലപ്പെട്ട അത്രയും വർഷങ്ങൾ നമ്മൾ വെറുതെ ഫോണിൽ കുത്തിക്കളയുന്നു എന്നാണ് അതിനർത്ഥം. നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാനാവാത്ത കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിവരസാങ്കേതിക വിദ്യയുടെ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ പലതരത്തിലുള്ള വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് മൊബൈൽ ഫോൺ വഴിയായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു മരിക്കുന്ന ആ ഒരു ചെറിയ കാലയളവിൽ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കാണുന്നതിൽ നിന്നും മൊബൈൽ ഫോൺ ഒരിക്കലും നമ്മെ തടയാൻ പാടില്ല. വളരെ ചുരുങ്ങിയ ഒരു കാലയളവാണ് ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നത്. അതിന്റെ നല്ലൊരു പങ്കും ഈ ഭൂമിയിലെ എത്രയോ വിസ്മയമുള്ള കാഴ്ചകൾ കാണാനും എത്രയോ മനോഹരമായ അറിവുകൾ മനസ്സിലാക്കാനുമുള്ള ഈ ഒരു ചെറിയ ജീവിതം നമ്മൾ മനുഷ്യർ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഈ ചെറിയൊരു ഉപകരണത്തിലേക്ക് മാത്രമായി അവന്റെ ആയുസ് ഒടുക്കരുത് എന്നുള്ള ചെറിയ ചിന്തയ്ക്ക് തുടക്കമിടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങളോടൊരു കാര്യം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സ്ക്രീൻ ടൈം എത്രയാണെന്ന് ഈ വീഡിയോ വരെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ. നമുക്ക് അറിയാലോ എത്ര പേര് എത്ര മണിക്കൂറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. മിക്കവാറും ഫോണിൽ സെറ്റിംഗ്സിൽ സ്ക്രീൻ ടൈം എന്ന് സെർച്ച് ചെയ്താൽ ആ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അത് ഇല്ലാത്തവരാണെങ്കിൽ അതിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ആപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഈ ഒരു ചെറിയ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.